ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു നാടൻ ചെമ്മീൻ റോസ്റ്റാണ്. അപ്പോൾ ഒട്ടും വൈകാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ചെമ്മീൻ റോസ്റ്റാണ്. അതിനുവേണ്ടി ഞാൻ 1/2 കിലോളം ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. ആ ചെമ്മീൻ കഴുകി വൃത്തിയാക്കി പിന്നെ അത് കഴിഞ്ഞിട്ട് അത് കുറച്ച് വിനാഗിരി വെള്ളത്തിൽ കുറച്ച് സമയം ഇട്ടിട്ട് നന്നായിട്ട് പിഴിഞ്ഞ് അരിപ്പയിലെടുത്ത് വെച്ചിരിക്കുന്നതാണിത്. ഇത് നമുക്ക് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം, കുറച്ച് സാധനങ്ങളൊക്കെ ചേർത്തിട്ട്. അതിന് വേണ്ടത് 1 ടീസ്പൂൺ ഉപ്പ്, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, അരമുറി നാരങ്ങ. ഒരു വലിയ നാരങ്ങ എടുത്തിട്ട് അതിൻ്റെ ഒരു പകുതി ആണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ നാരങ്ങ നീര് പിഴിഞ്ഞ് അരിച്ച് വേണം ഒഴിക്കാനായിട്ട്. അടുത്ത നമുക്ക് 1 സ്പൂൺ ഗരം മസാല ആഡ് ചെയ്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിനകത്തോട്ട് നമ്മുടെ ചെമ്മീനും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അതിന് ഇതിൻ്റെ അകത്തേക്ക് നമുക്കൊരു ഇച്ചിരി പേസ്റ്റ് ആവശ്യമാണ്. അതിനുള്ള ആവശ്യമുള്ള സാധനങ്ങൾ ഞാനിപ്പോൾ കാണിച്ചു തരാം. അതൊന്ന് പേസ്റ്റാക്കി എടുത്തിട്ട് അതും കൂടെ ചേർത്ത് വേണം നമുക്ക് അരമണിക്കൂർ വെക്കാനായിട്ട്. നമുക്ക് പേസ്റ്റിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണിത്. ഒരു 10 വെളുത്തുള്ളി വേണം, 2 മല്ലിയില വേണം, 2-3 വേപ്പില വേണം, 5 ചുവന്ന ഉള്ളി വേണം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, കുറച്ച് കുരുമുളക്. ഇതെല്ലാമായിട്ട് ഇച്ചിരി പേസ്റ്റ് ആക്കിയിട്ട് അതിൻ്റെ അകത്തോട്ടിടണം. പേസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അതും കൂടെ നമുക്ക് അതിൻ്റെ അകത്ത് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിന് റോസ്റ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. അതിനാവശ്യമുള്ള സാധനങ്ങൾ: ഒരു സബോള, ഒരു തക്കാളി, കുറച്ച് വേപ്പില, കുറച്ച് തേങ്ങാക്കൊത്ത്. ഇതിലേക്ക് ആദ്യം നമ്മൾ ആ തേങ്ങ വറുക്കാനുള്ളതാണ് ഇടുന്നത്. അതൊരു ചെറിയൊരു കളർ വരണം. തേങ്ങാക്കൊത്ത് ഫ്രൈ ആയിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ സബോളയുടെ പകുതി ഇട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്യുവാണ്. അതിനോടൊപ്പം തന്നെ ആ ചെമ്മീനും കൂടെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടച്ചു വയ്ക്കുക. ഇത് ഇച്ചിരി ഡ്രൈ ആകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഡ്രൈ ആയതിന് ശേഷമേ നമുക്ക് മറ്റുള്ള സാധനങ്ങൾ ചേർക്കാൻ പറ്റത്തുള്ളൂ. ഇതിപ്പോൾ ഒരുവിധം നന്നായിട്ട് ഡ്രൈ ആയി വരുന്നുണ്ട്. ബാക്കി നമുക്ക് വച്ചിരിക്കുന്ന സാധനങ്ങളും കൂടെ ഇതിൻ്റെ അകത്ത് മിക്സ് ചെയ്ത് കൊടുക്കണം. കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് അടച്ചു വയ്ക്കണം. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് റെഡിയാകും. നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു മണമൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ അകത്ത് ഇച്ചിരി മസാലയുടെ കുറവുള്ളതായിട്ട് ഫീൽ ചെയ്യുന്നു. അപ്പോൾ ഞാൻ ഇവിടെ ഇപ്പോൾ ഉപയോഗിക്കുന്നത് മീറ്റ് മസാലപ്പൊടിയാണ്. അത് നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഇച്ചിരി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമ്മളുടെ ചെമ്മീൻ റോസ്റ്റ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. അതോടൊപ്പം തന്നെ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും പുതിയ വിഭവങ്ങളുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും.